തിരുമേനി, എൻ്റെ പേര് അജിൽ ഡേവിഡ് ജോൺ. ഞാൻ വാഴമുട്ടം മാർബർ സോമ ഓർത്തഡോക്സ് ഇടവകാംഗമാണ്. അതോടൊപ്പം തന്നെ കോന്നി ഡിസ്ട്രിക്ട് യുവജന പ്രസ്ഥാനത്തിൻ്റെ ഓർഗനൈസർ കൂടിയാണ്. ഇന്ന് യുവാക്കൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം, അല്ലെങ്കിൽ അവരുടെ തൊഴിൽ വിദ്യാഭ്യാസം, ഇതായിരിക്കുമല്ലോ പ്രധാനമായിട്ടും നേരിടുന്ന പ്രശ്നം. ഒരു അഡ്മിഷൻ്റെ കാര്യം വരുമ്പോൾ ഈ യുവജന പ്രസ്ഥാനവുമായിട്ട് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഭദ്രാസന പ്രതിനിധി എന്ന നിലയിൽ ചിലപ്പം ആദ്യമേ ഇവർ ബന്ധപ്പെടുന്നത് ഓർഗനൈസറായ എന്നോടായിരിക്കാം. പക്ഷേ പല തലത്തിലും പല രീതിയിലും ചിലപ്പോൾ അവർക്ക് ആ കൃത്യമായിട്ടുള്ള ഒരു അഡ്മിഷൻ നമുക്ക് കൊടുക്കാനെ കൊണ്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ജോലിയുടെ കാര്യമാണെങ്കിൽ തന്നെ അപ്രകാരം തന്നെയാണ് ആ കാര്യങ്ങളും മുമ്പോട്ട് പോകുന്നത്. ഈ യുവജന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന യുവജനങ്ങൾക്ക് നമുക്കൊരു നല്ല വിദ്യാഭ്യാസം, നമ്മുടെ സഭാ സ്കൂളുകളിലോ കോളേജുകളിലോ നല്ലൊരു വിദ്യാഭ്യാസമോ, കോളേജുകളിലോ നമ്മുടെ സ്ഥാപനങ്ങളിലൊരു ജോലിയോ നമുക്ക് വാഗ്ദാനം ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരിമിതികൾ ഒരുപാടുണ്ട് എന്നറിയാം. പക്ഷേ നമ്മുടെ കോന്നി ഇടവകയിലെ ജോബിൻ പറഞ്ഞതും തണ്ണിത്തോട് ഇടവകയിലെ ജോൺ പറഞ്ഞതും ഞാൻ ലിങ്ക് ചെയ്യുകയാണ്. ജോബിൻ പറഞ്ഞത് വിദേശത്തേക്ക് ആളുകൾ കയറിപ്പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസമാണ്. അത് കൃത്യമായിട്ട് നമുക്ക് കൊടുക്കാനെ കൊണ്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു പ്രധാന ചോദ്യചിഹ്നമാണ് നമ്മുടെ ഇടവക, നമ്മുടെ സഭയ്ക്ക്. എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഈ യുവാക്കൾ വിദേശത്തേക്ക് പോകുന്നതിൻ്റെ പ്രധാന ഒരു കാരണം ചിലപ്പോൾ അവരെ നമ്മൾ കൺസിഡർ ചെയ്യാത്തത് കൊണ്ടാണോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതും ഒരു കാരണമാണ്. മികച്ച ജീവിത നിലവാരമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതും ഒരു കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ജോൺ പറഞ്ഞത് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ സഭയിൽ ഉണ്ട്, ചിലപ്പോൾ അവർക്ക് വേണ്ടുന്ന പ്രിവിലേജ് കിട്ടുന്നുണ്ട് എന്ന് ഈ കാര്യമായിട്ട് ലിങ്ക് ചെയ്ത് പറയാൻ കാരണം, നമ്മുടെ സഭ സ്കൂളുകളിലും കോളേജുകളിലും അവിടുത്തെ അധ്യാപകരെ നമ്മൾ ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കൂടുതലും അച്ഛന്മാരുടെ കൊച്ചമ്മമാരായിരിക്കാം. അല്ലാത്ത പക്ഷം സഭയുടെ ഉന്നത തലത്തിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും ആയിരിക്കാം. എനിക്ക് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ജിസൺ എന്നാണ് പേര്. ഇപ്പോഴും അദ്ദേഹം ഒരു IT പ്രൊഫഷനിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും യുവജന പ്രസ്ഥാനത്തിന് അദ്ദേഹം അഹോരാത്രം നമ്മുടെ പള്ളിയിലോ കാര്യങ്ങൾക്കോ ഒക്കെ വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഒരു എട്ടോ പത്തോ വർഷം മുമ്പ് പീരുമേടിലുള്ള MBC കോളേജിൽ ഒരു അഡ്മിഷന് വേണ്ടി അദ്ദേഹം നമ്മുടെ പത്തനംതിട്ട അരമനയിൽ ഒപ്പിടിപ്പിക്കാൻ വന്നു. അപ്പോൾ അവിടുത്തെ ഒരു വൈദികൻ പറഞ്ഞു അഡ്മിഷൻ പൂർത്തിയായെന്ന്. പക്ഷേ അതിന് തൊട്ടു പിന്നാലെ വന്ന ഒരു വിദ്യാർത്ഥിനിക്ക് MBC കോളേജിൽ അഡ്മിഷൻ കിട്ടി. അദ്ദേഹം കാർമേൽ കോളേജിലാണ് പഠിച്ചത്. അദ്ദേഹത്തെ നമ്മൾ അവിടെ പോലും കൺസിഡർ ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും അദ്ദേഹം ഇപ്പോഴും നമ്മുടെ ദേവാലയത്തോടും നമ്മുടെ പ്രസ്ഥാനത്തോടുള്ള സ്നേഹം കൊണ്ട് ഇപ്പോഴും ഒന്നിച്ച് ഒരുമിച്ച് അഹോരാത്രം നമുക്ക് ഇടവേക്കും സഭയ്ക്കും വേണ്ടി നടക്കുന്നു. അതൊരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ രണ്ട് കാര്യങ്ങളും കൂടെ ലിങ്ക് ചെയ്യുകയാണ്. ഈ പ്രിവിലേജിൻ്റെ കാര്യം കൃത്യമായിട്ടും നമ്മുടെ യുവാക്കൾക്ക്, അല്ലെങ്കിൽ ഈ സഭയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആർക്കും അത് ഒരു പരിധിവരെ നമുക്ക് ജോലിയോ കാര്യങ്ങളോ കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അത് നമുക്കൊന്ന് മാറി ചിന്തിക്കേണ്ട എതിരുമേനി. അത് അതിൻ്റെ ഒരു കാര്യം. പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പം ഒരു വൈദിക വൃത്തി ഒരു വൈറ്റ് കോളർ ജോബായിട്ട് മാറിയോ എന്ന് വരെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ ഭദ്രാസനത്തിന് തന്നെയാണെങ്കിലും എത്ര പേര് ഒരു ദൈവവിളി കിട്ടി വന്നെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പം അത് ഞാൻ അതിന് യോഗ്യനല്ല. 10 പേരോ 15 പേരോ എൻ്റെ എനിക്ക് തോന്നുന്ന കണക്ക് പ്രകാരം അധികത്തിലുണ്ട്. അതേസമയം ബ്രഹ്മവാർ ഭദ്രാസനത്തിലൊക്കെ എത്ര പേര് അധികത്തിലുണ്ടെന്ന് എനിക്കറിയത്തില്ല. അവിടെ കുറച്ച് കഷ്ടപ്പാടും പള്ളികളൊക്കെ വളരെ ശോചനീയമായ നിലയിലാണ് ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ എത്ര വന്നിട്ടുണ്ട് എനിക്ക് കൃത്യമായിട്ടുള്ള ലിസ്റ്റും എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ യുവജനങ്ങളെ ഒന്നുകൂടെ കരുതണ്ടേ? ഇതാണ് എൻ്റെ ചോദ്യം, എളിയ ചോദ്യം. ഈ യുവജനങ്ങൾക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്ന ചോദ്യം. അഡ്മിഷൻ്റെ കാര്യത്തിൽ എനിക്കറിയാവുന്നത് പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിൽ ഉള്ള അഡ്മിഷൻ്റെ പ്രോസസ്സിനെ കുറിച്ച് കുറച്ചറിയാം. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് അറിയത്തില്ല. ആർക്കെങ്കിലും അറിയാവുന്നവർക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ 50% മെറിറ്റിലാണ് അഡ്മിഷൻ. ബാക്കി 50%ൻ്റെ കാര്യത്തിലും ഗവൺമെൻറ് നോംസ് അനുസരിച്ച് സഭയ്ക്ക് ചെയ്യാൻ കഴിയുകയുള്ളെന്നാണ് എൻ്റെ വിചാരം. അതിൽ
ഓർത്തഡോക്സ് മെറിറ്റ് നമുക്കുണ്ട്, അത് പ്യുവർലി മെറിറ്റ് അടിസ്ഥാനത്തിലാണ് പോകുന്നത്. പിന്നെ ഉള്ളത് മാനേജ്മെൻറ്റ് കോട്ടയാണ്. ഞാൻ പറയുന്നത് ശരിയാണോ എന്നുള്ള നിങ്ങൾ, മാനേജ്മെൻറ്റ് കോട്ടയ്ക്കാണ് ഈ പറയുന്ന പോലെ ഫിക്സഡ് സീറ്റ് ഉള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഫ്ലെക്സിബിലിറ്റി. എന്തായാലും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞാൻ കണ്ടുവരുന്നത് മാക്സിമം ട്രൈ ചെയ്യാറുണ്ട് അഡ്മിഷൻ കൊടുക്കാനായിട്ട്, കോളേജിൽ അഡ്മിഷൻ കൊടുക്കാനായിട്ട്. പ്രത്യേകിച്ച് ഒരു പള്ളിയിൽ നിന്ന് രണ്ട് ആപ്ലിക്കേഷൻ വന്ന ഒരാൾക്ക് കൊടുക്കുക തുടങ്ങിയ പോളിസിയൊക്കെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു വിഷയം, ഈ മാനേജ്മെൻറ്റ് കോട്ടയ്ക്ക് വേണ്ടി നമ്മുടെ ആളുകൾക്ക് മാത്രമല്ല, ഒരു പക്ഷേ എം എൽ എ വിളിച്ച് പറയും, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് വിളിച്ച് പറയും, ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബന്ധപ്പെട്ട് നിൽക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നുള്ള റെക്കമെൻഡേഷൻ തഴയാനൊക്കാത്ത സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അടുത്ത കാലം വരെയും, ഞാനവിടെ ഇപ്പോൾ കുറേ നാളായിട്ട് അരമനയിലില്ല, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല, അറിയാറുമില്ല. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ കൊടുക്കാനായിട്ട് മാക്സിമം കാതലിക്കറ്റ് കോളേജ് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു റീഡിങ്. എല്ലാവർക്കും കൊടുക്കാനായിട്ട് ഒക്കത്തില്ല, നമുക്ക് ലിമിറ്റഡ് സീറ്റ്സേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ ചിലർക്ക് പ്രിഫറൻസ് കിട്ടിയില്ലെന്നൊന്നും ഞാൻ നിരാകരിക്കുന്നൊന്നുമില്ല, അതുകൊണ്ടാകാം. ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ഇതും പബ്ലിക്കായിട്ട് പറയാൻ, ഇന്ന് കിട്ടിയ ഒരു വാർത്ത അനുസരിച്ച് വളരെ ജെനുവിൻ ആയിട്ടുള്ള സ്കൂളിലെ ഒരു വേക്കൻസി എല്ലാം ഫിക്സ് ചെയ്ത് ലിസ്റ്റായി കഴിഞ്ഞതിന് ശേഷം പോലും പുതിയൊരാൾക്ക് ജോലി കൊടുത്തു സഭ. കാരണം അവരുടെ വീട്ടിൽ അത്രയധികം ബുദ്ധിമുട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം കൊടുത്തതാണ്, ജോലി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എനിക്കിതിനൊരു സൊല്യൂഷൻ ഒന്നും പറയാനായിട്ടില്ല. ഞാൻ ഏറ്റവും കുറഞ്ഞ ഞാൻ വൈദികനായിരുന്ന സമയം മുതൽ ഞാൻ കേൾക്കുന്ന ഒരു പരാതിയാണിത്. ഇന്നും അത് തുടരുന്നുണ്ട്. അതിന് പൂർണ്ണമായ ഒരു ഉത്തരം നൽകുവാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല. എന്തായാലും സ്കൂളിലെ അധ്യാപക, കോളേജ് അധ്യാപക നിയമനങ്ങൾ, അതുപോലെ തന്നെ നോൺ ചീറ്റിംഗ് സ്റ്റാഫിൻ്റെ നിയമനങ്ങളൊന്നും നിങ്ങൾക്കറിയാമല്ലോ ഭദ്രാസിൻ്റെ അടിസ്ഥാനത്തിലല്ല നടക്കുന്നത്. നമ്മുടെ കോളേജ് ഉൾപ്പെടെയുള്ളത് എം ഒ സി കോളേജുകളുടെ ഒരു വിങ്ങാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ ചുമതലയും കമ്മിറ്റിയും അതിന് മാനദണ്ഡങ്ങളും ഒക്കെ ഉണ്ട്. അതിനനുസരിച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജിൽ എനിക്ക് കിട്ടിയില്ല എന്ന് നമ്മൾ പറയുമ്പോൾ പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജ് ഉൾപ്പെടെയുള്ള ആ ക്ലാസ് അതിനകത്ത് കിട്ടാനായിട്ടുള്ള നോംസ് ഒക്കെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. എനിക്കതിന് ഉത്തരവ് അതേ പറയാനായിട്ടുള്ളൂ. എനിക്കൊരു ജെനുവിനായിട്ട് അതിനുള്ള ഒരു മറുപടി പറയാനായിട്ട് ഒന്നും ഞാൻ എക്യുപ്ഡ് അല്ല, ഞാൻ അതിനകത്ത് ഡയറക്റ്റായിട്ട് ഇൻവോൾവ് അല്ലാത്തതിനാൽ. എന്നാലും ഈ വിഷമവും പരാതിയും വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. അത് പിന്നെ ആളുകൾ പോകുന്നു എന്ന് പറയുന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രമൊന്നുമല്ല പോകുന്നു. ഞാൻ മനസ്സിൽ, ഞാനിപ്പോൾ ഈ കഷ്ടാനുവാഴ്ച ടൊറൻ്റോയിലായിരുന്നു. ടൊറൻ്റോയിൽ വന്നിട്ടുള്ള കൂടുതൽ ആളുകൾക്കും അവിടെ പി ആർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിട്ട് മാത്രമാണ് അവരുടെ എഡ്യൂക്കേഷനെ അവർ കാണുന്നത്. ബാങ്കിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ പിന്നെ ലോൺ എടുത്തിട്ടാണ് അവിടെ വരുന്നത്. രണ്ട് വർഷത്തെ കോഴ്സ് പൂർണ്ണമായി ചെയ്തു കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞാൽ പി ആർ കിട്ടാൻ വേണ്ട ഒരു മജോറിറ്റി പോയിൻറ്റ്സ് കിട്ടും. പിന്നെ ഒരു വർഷം കൂടെ അടുത്ത ഒരു കോഴ്സ് ചെയ്യുകയോ ഒരു ജോലി ചെയ്യുകയോ ചെയ്ത് കഴിയുന്നുണ്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി പോലും ഈ പറയുന്ന പോലെ അത്ര വലിയ സ്റ്റാൻഡേർഡുള്ള, കാരണം മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സാധ്യതയുള്ള കംഫർട്ടബിളായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉള്ളിടത്തേട്ട് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യും. അത് ഇവിടെ ജോലി കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കൂടുതൽ ലൈഫ് സിറ്റുവേഷൻ കുറേക്കുള്ള ഫേവറബിളായിട്ടുള്ളത് കൊണ്ട് അവർ അങ്ങനെ മൂവ് ചെയ്ത് പോകുന്നതാണെന്നാണ് എൻ്റെ വിചാരം. ഈ പറയുന്നത് പോലെ എല്ലാവർക്കും ജോലി കിട്ടുക എന്നുള്ളതും ഇവിടെ പ്രായോഗികമല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.